ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ ധന്യാസ് ഡയറി. ഇന്നത്തെ എൻ്റെ റെസിപ്പി തേങ്ങ വറുത്തരച്ച തിരണ്ടി മീൻ കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയാണിത്. ഇതപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 1/2 kg തിരണ്ടി മീനാണ് കറി വയ്ക്കാനായിട്ട് പോകുന്നത്. ഇത് നല്ലതുപോലെ കഴുകി ഇതുപോലെ കട്ട് ചെയ്ത് വച്ചിരിക്കുകയാണ്. അപ്പോൾ വറുത്തരച്ച മീൻ കറിക്ക് എപ്പോഴും നല്ലത് ദശ കട്ടിയുള്ള മീനാണ്. ആദ്യം തന്നെ തേങ്ങ മൂപ്പിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 2 കപ്പ് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. 1 teaspoon കുരുമുളക്, 1 teaspoon ഉലുവ, 3 വെളുത്തുള്ളി, 4 ചെറിയുള്ളി. ഈ 4 ചെറിയുള്ളി ഇതിലേക്ക് ചെറുതായിട്ട് തേങ്ങയിലിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊരു ചീനച്ചട്ടിയിൽ വെച്ച് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തേങ്ങ മൂപ്പിക്കാനായിട്ട്, ഇല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞു പോകും. വളരെ ക്ഷമയോടെ ചെയ്യേണ്ട ഒരു സ്റ്റെപ്പാണിത്. തേങ്ങയെല്ലാം ഒരുപോലെ മൂപ്പിക്കാം. അപ്പം പെട്ടെന്ന് മൂപ്പിക്കാനായിട്ട് തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ തേങ്ങയെല്ലാം കരിഞ്ഞു പോവുകയും ചെയ്യും, കറിക്ക് പിന്നൊരു ടേസ്റ്റ് ഉണ്ടാകത്തതുമില്ല. അപ്പോൾ തേങ്ങ മൂക്കുമ്പോൾ നല്ലൊരു മണം വരും. കളറൊക്കെ ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്, ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കറക്റ്റ് പരുവം. ഇനി ഇതിലേക്ക് തീ കുറച്ച് വയ്ക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 teaspoon മല്ലിപ്പൊടി, 1 teaspoon മഞ്ഞൾപ്പൊടി, 2 tablespoon കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചട്ടി ചൂടായിരിക്കുന്നത് കാരണം പൊടി മൂക്കാനായിട്ട് അധികം സമയമൊന്നും വേണ്ട, വേഗം തന്നെ മൂത്ത് വന്നോളും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയം തണുക്കാനായിട്ട് വയ്ക്കാം. തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു പാകത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഈ ഒരു സെയിം കളറിലായിരിക്കും നമ്മുടെ കറിയും ഉണ്ടാവുക. ഒരു മൺചട്ടിയിലേക്ക് ഈ അരപ്പ് കലക്കി ഒഴിക്കാം. ഇതുപോലെയുള്ള നാടൻ കറികളൊക്കെ വയ്ക്കുമ്പോൾ മൺചട്ടിയിൽ വയ്ക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. മീൻ മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനാണ് ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ, ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങളുടെ ചാറിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 പച്ചമുളകും കറിവേപ്പിലയും 1 തക്കാളിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് പുളിവെള്ളവും, 2 tablespoon പുളിവെള്ളമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ചാറ് നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്, എണ്ണയും തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഈ ഇത്രയും ബാക്കി ഈ ചട്ടിയിലെ ചൂട് കാരണം ഈ ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നോളും. താളിച്ചൊഴിച്ച് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് കറി വാങ്ങിവെക്കാം. നല്ല ടേസ്റ്റിയായ സ്പൈസിയായ തേങ്ങ വറുത്തരച്ച തിരണ്ടി മീൻ കറി റെഡിയായിട്ടുണ്ട്. ഇതിനി ഒരു 10-15 minutes കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ഇരിക്കും. ഈ കറി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞ് കഴിക്കാനാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. എപ്പോഴും പറയാറുള്ളത് പോലെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ റെസിപ്പി ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ റെസിപ്പീസിൻ്റെയൊക്കെ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടാനായിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ പുതിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ഒരുപാട് സ്നേഹത്തോടെ ധന്യ ഫ്രം ധന്യാസ് ഡയറി. ബൈ ബൈ.